ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. മഴക്കാലം വന്നാൽ ചെടികളുടെ ചീയൽ പ്രശ്നങ്ങൾ കൂടുതലാണ്. പ്രത്യേകിച്ചും നമ്മുടെ റോസാ ചെടികൾ പെട്ടെന്ന് നശിക്കാൻ തുടങ്ങുമല്ലേ. നിങ്ങളുടെ വീട്ടിലെ റോസിനും ഈ പ്രശ്നമുണ്ടോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങളുടെ റോസ് ചെടിയെ സൂപ്പറായി തിരിച്ചു കൊണ്ടുവരാം എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മഴക്കാലത്ത് ചെടികൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വെള്ളക്കെട്ടും വേര് ചീയലും. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ചെടികളുടെ ചുവട്ടിൽ വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുണ്ട്. ഇതിനു കാരണം ചെടിച്ചട്ടികളിലെ സുഷിരങ്ങൾ അടഞ്ഞിരിക്കുന്നതാണ്. റോസ് മാത്രമല്ല, മിക്ക ചെടികളുടെ ചുവട്ടിലും വെള്ളം കെട്ടിനിൽക്കുന്നതുകൊണ്ട് ചെടി നശിച്ചു പോകാൻ കാരണമാകും. റോസ് ചെടികൾക്ക് വെള്ളം വേണം, പക്ഷെ കെട്ടിനിൽക്കാൻ പാടില്ല. നിങ്ങളുടെ ചട്ടിയിലെ ഡ്രെയിനേജ് ഹോൾ അടഞ്ഞിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. ഹോൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ സുഷിരം നന്നായി തുറന്നു കൊടുക്കുക. ശേഷം മുകളിലെ മണ്ണ് കട്ട പിടിച്ചു കിടക്കുകയാണെങ്കിൽ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വേരുകളിലേക്ക് ഓക്സിജൻ കിട്ടാൻ ഇതുവഴി സഹായിക്കും. മഴക്കാലത്ത് വളപ്രയോഗം ഏറെ ശ്രദ്ധിക്കണം. മഴ പെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ലിക്വിഡ് വളങ്ങളെല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ട് ഈ സമയത്ത് ലിക്വിഡ് വളങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ലിക്വിഡ് അല്ലാത്ത എല്ലാത്തരം വളങ്ങളും ഈ സമയത്ത് നൽകാം. രാസവളങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. 2 ആഴ്ചയിലൊരിക്കൽ ഈ വളങ്ങൾ ചെറിയ അളവിൽ നൽകുന്നതാണ് നല്ലത്. ഞാൻ ചെടികൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, പഴത്തൊലി ഉണക്കി പൊടിച്ച മിശ്രിതമാണ്. ഇവ ചെടികളുടെ വളർച്ചയ്ക്ക് ഉത്തമമാണ്. ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ടുകൊടുക്കുന്നതിലൂടെ ചെടിയുടെ നല്ല വളർച്ചയ്ക്കും പുതിയ ശാഖകളും കടും പച്ചനിറമുള്ള ഇലകളും ഉണ്ടാകാനും സഹായിക്കും. മണ്ണിലെ ജൈവാംശം കൂട്ടി വേരുകൾക്ക് വായുസഞ്ചാരം സുഗമമാക്കും. കൂടാതെ എല്ലുപൊടി വേരുകൾ ആഴത്തിൽ ഇറങ്ങി ശക്തമാകാൻ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. ഇതിലെ കാൽസ്യം ചെടിയുടെ തണ്ടുകൾക്ക് ബലം നൽകുകയും രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യും. ഇത് മണ്ണിൽ സാവധാനം ലയിച്ചു ചേരുന്ന ഒരു വളമാണ്. പഴത്തൊലി ഉണക്കി പൊടിച്ചത് ഇട്ടുകൊടുക്കുന്നത് റോസ് ചെടികൾക്ക് ധാരാളം മൊട്ടുകൾ ഉണ്ടാകാനും പൂക്കൾക്ക് നല്ല നിറം നൽകാനും സഹായിക്കും. റോസ് ചെടിയുടെ ചുവട്ടിലെ മണ്ണ് വേരുകൾക്ക് കേടുപാട് വരാത്ത രീതിയിൽ മുകളിലെ പാളി ചെറുതായൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളം ചെടിയുടെ ചുവടിന് ചുറ്റുമായി തൂക്കിക്കൊടുക്കുക. കൂടാതെ റോസ് ചെടികളുടെ ഇലകൾ ഈ സമയത്ത് മഞ്ഞ നിറമാകാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം വെള്ളം കെട്ടിനിൽക്കുന്നതോ ഫംഗസ് ബാധയോ ജൈവാംശമില്ലാത്തതോ ആകാം. ഇതിന് പരിഹാരമായി ഡ്രെയിനേജ് ശരിയാണെന്ന് ഇടയ്ക്കിടെ ശ്രദ്ധിക്കുക. മഞ്ഞയായ ഇലകൾ ഉടനെ നീക്കം ചെയ്യുകയും കൃത്യമായ ഇടവേളകളിൽ ജൈവവളങ്ങൾ ചെറിയ അളവിൽ നൽകാനും ശ്രദ്ധിക്കുക. അടുത്തതായി മഴക്കാലത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഡൈബാക്ക് രോഗവും ഫംഗസും വരാതിരിക്കാനാണ്. ഇലകളിൽ കറുത്ത പാടുകൾ വന്ന് കൊഴിയുന്നതും തണ്ടുകൾ മുകളിൽ നിന്ന് താഴേക്ക് കറുത്തുണങ്ങി പോകുന്നതും മഴക്കാലത്ത് സാധാരണമാണ്. ഇതിനെ ഡൈബാക്ക് രോഗം എന്ന് പറയും. ഇത് കണ്ടാലുടൻ ആ ഭാഗം മുറിച്ചു മാറ്റണം. നമ്മൾ മുറിച്ചു മാറ്റിയ ആ കൊമ്പിൻ്റെ അഗ്രഭാഗത്തുകൂടി വീണ്ടും ഫംഗസ് ഇറങ്ങാതിരിക്കാൻ അവിടെ അല്പം സാഫ് ഫംഗിസൈഡ് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി കൊടുക്കണം. ഫംഗിസൈഡ് ഇല്ലെങ്കിൽ വീട്ടിലുള്ള കായം പശയോ മഞ്ഞൾപ്പൊടിയോ പുരട്ടിയാലും മതി. ഇതിനു പുറമെ ഇലകൊഴിച്ചിലും കറുത്ത പാടുകളും മാറാൻ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം സാഫ് കലർത്തി ചെടിയിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരിക്കൽ ഇത് ചെയ്യുന്നത് മഴക്കാലത്ത് ചെടിയെ സംരക്ഷിക്കും. ഓർഗാനിക് രീതിയിൽ ചെടിയെ സംരക്ഷിക്കണമെങ്കിൽ സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം കലക്കി ഇലകളിൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇത് ഇലകളിലെ ഇലപ്പുള്ളി രോഗങ്ങൾ വരുന്നത് തടയും. ഇത്തരം കാര്യങ്ങൾ മഴക്കാലത്ത് ശ്രദ്ധിച്ചാലും ചെടിയെ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം വെക്കേണ്ടത്. ഒട്ടും വെയിൽ കിട്ടിയില്ലെങ്കിലും ഫംഗസ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടിയെ സെമി ഷെയ്ഡിൽ വെക്കുന്നതായിരിക്കും ഉത്തമം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഇതുപോലെ കമ്പുണങ്ങി നശിച്ചു പോകാറായിരുന്ന റോസാ ചെടിയായിരുന്നു. സാഫ് അപ്ലൈ ചെയ്തതിനു ശേഷം ധാരാളം കിളിർപ്പുകൾ വരികയും പൂക്കൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ ലളിതമായ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ റോസാ ചെടികൾ മഴക്കാലത്തും അടിപൊളിയായി വളരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.